കൂർത്ത മുള്ളുകളും സമൃദ്ധമായ ഇലച്ചാർത്തുകളുമായി പടർന്നു പന്തലിച്ച് ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ വ്യാപകമായി വളർന്നു നിന്നിരുന്ന മുരിക്കുമരങ്ങൾ ഗ്രാമക്കാഴ്ചകളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. പോയ തലമുറകളുടെ കാർഷിക ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നായിരുന്നു വെൺമുരിക്ക്, മുള്ളുമുരിക്ക് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മുരിക്കുമരങ്ങൾ. പറമ്പുകളുടെ അതിർത്തിയിൽ നട്ടുവളർത്തിയിരുന്ന ഈ ഇനം മരങ്ങൾ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെട്ടിരുന്നു. പ്രധാനമായും അതിർത്തി സംരക്ഷണത്തിനായുള്ള വേലി നിർമ്മാണത്തിനാണ് മുരിക്കുകൾ ഉപയോഗിച്ചിരുന്നത്. മുരിക്കിന്റെ ഇലകൾ വളർത്തുമൃഗങ്ങൾക്ക് തീറ്റയായും നൽകിയിരുന്നു. മുയലിന്റെ ഇഷ്ടഭക്ഷണമാണ് മുരിക്കില. കുരുമുളക്, പയർ, ചെറുകിഴങ്ങ്, കാച്ചിൽ എന്നിങ്ങനെ വള്ളികളായി വളരുന്ന കാർഷിക വിളകൾക്ക് പടർന്നു കയറാനുള്ള താങ്ങായി ഉപയോഗിച്ചിരുന്നത് മുരിക്കുമരങ്ങളുടെ തണ്ടുകളാണ്. 20 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നവയാണ് മുരിക്കുമരങ്ങൾ. ഔഷധ ഗുണമുള്ള മുരിക്കില മുറുവെണ്ണ പോലുള്ള തൈലങ്ങൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കാറുണ്ടായിരുന്നു. വടക്കൻ കേരളത്തിൽ നടക്കുന്ന അനുഷ്ഠാന കലകളിൽ മുരിക്കിന്റെ പൂക്കളും തണ്ടുകളും ഉപയോഗിക്കാറുണ്ട്. പൂരോത്സവത്തിന് പൂവിടാനാണ് മുരിക്കൻ പൂക്കൾ ഉപയോഗിക്കാറുള്ളത്. തീയാട്ട ചമയത്തിന് കിരീടങ്ങളും പൊയ്ക്കാലുകൾ ഒരുക്കാനും മുരിക്കൻ തണ്ടുകൾ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നായിരുന്നു. വേലികൾ, മതിലുകൾക്കും പറമ്പുകൾ, വിവിധയിനം കാർഷിക വിളകളുടെ തോട്ടങ്ങൾക്കും വഴിമാറിയതോടെ കർഷകർക്ക് പോലും മുരിക്കുമരങ്ങൾ ശല്യക്കാരായി മാറി. മലയോര മേഖലയിൽ പുരയിടങ്ങളുടെയും കൃഷിത്തോട്ടങ്ങളുടെയും അതിർത്തിയിൽ വ്യാപകമായി വളർന്നു നിന്നിരുന്ന മുരിക്കുകൾ ഒട്ടുമിക്കതും വെട്ടി നീക്കപ്പെട്ടതോടെ അപൂർവ കാഴ്ചയായിരിക്കുകയാണ് മുരിക്കുമരങ്ങൾ. TCV ന്യൂസ്, കൊടകര.